Hello friends, me Yaseen എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് Poco M2 Proന്റെ അൺബോക്സിംഗ് ഫസ്റ്റ് ലുക്ക് ആണ് വന്നിട്ടുള്ളത്. 4GB RAM 64GB ROM വരുന്ന വേരിയന്റ് ആണ് എന്റെ കയ്യിലുള്ളത്. ഇതിനെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. 14,000 രൂപക്കാണ് ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന്റെ മുഴുവൻ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ചാനൽ ആയിട്ട് കാണാമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കണ്ട ബെൽ ഐക്കൺ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ നോർമൽ പോക്കോ ഫോണുകളിൽ കാണുന്ന ഒരു ബോക്സിനെ കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് പോക്കോ എന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ അവിടെ M2 Pro കൊടുത്തിട്ടുണ്ട്. താഴത്തായിട്ട് നമ്പർ 1 ക്വാളിറ്റി സ്മാർട്ട് ഫോൺ, അതുപോലെ തന്നെ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോക്സിന്റെ പിൻഭാഗത്തുള്ള സ്പെസിഫിക്കേഷനിലോട്ട് നോക്കാം. ഇതിൽ Qualcomm Snapdragon 720G ചിപ്സെറ്റ് ആണ് ഉപയോഗിച്ചെന്നുള്ള കാര്യം കൊടുത്തിട്ടുണ്ട്. പിന്നീട് 33 വാട്ട് ഫാസ്റ്റ് ചാർജർ ലഭിക്കുന്നു എന്നുള്ള കാര്യം കൊടുത്തിട്ടുണ്ട്. 5000 mAh ആണ് ബാറ്ററി കപ്പാസിറ്റി എന്നുള്ള കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഫുൾ HD+ ഡിസ്പ്ലേ ആണെന്നുള്ള കാര്യം കൊടുത്തിട്ടുണ്ട്. Gorilla Glass 5ന്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. പിന്നീട് ക്യാമറയുടെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ബാക്ക് ക്യാമറ കോഡ് ക്യാമറ സെറ്റപ്പിലാണ് വരുന്നത്. അതിൽ 48 മെഗാപിക്സൽ ആണ് മെയിൻ ക്യാമറ വരുന്നത്. പിന്നീട് സെൽഫി ക്യാമറ 16 മെഗാപിക്സൽ വരുന്നു. അത് ഇൻ ഡിസ്പ്ലേ ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടുതൽ സ്പെസിഫിക്കേഷൻ അൺബോക്സ് ചെയ്തതിനു ശേഷം നോക്കാം. അപ്പൊ നമുക്ക് നേരെ അൺബോക്സിലോട്ട് എടുക്കാം. അപ്പോൾ ഇതിന്റെ മെയിൻ ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കുഞ്ഞു ബോക്സ് കാണാം. ഇതിനകത്ത് എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിന് സിം എജക്ടർ പിൻ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിന്റെ TPU കേസും അതുപോലെ തന്നെ യൂസർ ഗൈഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. TPU കേസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു കേസാണ് നമുക്ക് ഇതോടൊപ്പം ലഭിക്കുന്നത്. ബ്ലാക്ക് കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഫോണും ബ്ലാക്ക് കളറാണ്, അതുകൊണ്ടായിരിക്കാം അതിന് മാച്ച് ആയിട്ടുള്ള കളർ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നീട് നമ്മുടെ ഹാൻഡ്സെറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്തു നോക്കാം. ഫോൺ പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. പിന്നീട് ബാക്കി എന്തൊക്കെ ഉള്ളതെന്ന് നോക്കാം. പിന്നീട് ബോക്സിനകത്ത് ഇതിന്റെ ഒരു ചാർജിങ് കേബിൾ വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തുള്ള ഒരു കേബിൾ വരുന്നുണ്ട്. പിന്നീട് 33 വാട്ട് ഫാസ്റ്റ് ചാർജറിന്റെ അഡാപ്റ്ററും ഇതോടൊപ്പം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ബോക്സിലുള്ളത്. ഇനി നമുക്ക് ഫോൺ ഒന്ന് ബൂട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ബൂട്ടായി വരുമ്പോഴേക്ക് നമുക്ക് ഇതിന്റെ മെയിൻ സ്പെസിഫിക്കേഷൻസ് ഒക്കെ നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിന്റെ ബേസിക് സ്പെസിഫിക്കേഷനിലോട്ട് നോക്കുകയാണെങ്കിൽ 6.67 ഇഞ്ചിന്റെ ഫുൾ HD+ ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നീട് Qualcomm Snapdragon 720G എന്ന പ്രോസസ്സറാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 5000 mAh ബാറ്ററി വരുന്നുണ്ട്. 33 വാട്ട് ഫാസ്റ്റ് ചാർജർ ബോക്സിനോടൊപ്പം തന്നെ ലഭിക്കുന്നുണ്ട്. റയർ ക്യാമറ വന്നിട്ട് 48 മെഗാപിക്സലിന്റെ ഒരു മെയിൻ ക്യാമറ വരുന്നുണ്ട്. പിന്നീട് 5 മെഗാപിക്സലിന്റെ ഒരു മാക്രോ, അതുപോലെ തന്നെ 8 മെഗാപിക്സലിന്റെ ഒരു വൈഡ് ആംഗിൾ, അതുപോലെ തന്നെ 2 മെഗാപിക്സലിന്റെ ഒരു ഡെപ്ത് സെൻസറും വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ട് ക്യാമറയുടെ ഭാഗത്തോട് നോക്കുകയാണെങ്കിൽ 16 മെഗാപിക്സലിന്റെ ഒരു ഫ്രണ്ട് ക്യാമറയാണ് വരുന്നത്. ഇത് 3 വേരിയൻസിലായിട്ടാണ് വരുന്നത്. 4GB RAM 64GB ROM, അതുപോലെ തന്നെ 6GB RAM 64GB ROM, പിന്നീട് 6GB RAM 128GB ROM എന്നിങ്ങനെ 3 വേരിയൻസിലായിട്ടാണ് വരുന്നത്. ഇതിന്റെ പ്രൈസിലോട്ട് നോക്കുകയാണെങ്കിൽ 4GB RAM 64GB ROM വരുന്നതിന് 14,000 രൂപയും 6GB RAM 64GB ROM വരുന്നതിന് 15,000 രൂപയും 6GB RAM 128GB ROM വരുന്നതിന് 16,000 രൂപയുമാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഡിവൈസ് ബൂട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഫിംഗർ പ്രിന്റ് സെൻസിറ്റിവിറ്റി, അതുപോലെ തന്നെ ഇതിന്റെ ഫേസ് അൺലോക്ക് ഫീച്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളൊന്ന് ഓഫ് ചെയ്യാണ്. നിങ്ങൾ കാണാം. വളരെ പെട്ടെന്ന് തന്നെ ഫിംഗറൊക്കെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഫേസ് അൺലോക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഫേസും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ ഓവറോൾ ലുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ കോഡ് ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. 4 ക്യാമറയും ഒരു ഫ്ലാഷും വരുന്നുണ്ട്. പിന്നീട് ഫിംഗർ പ്രിന്റ് അൺലോക്ക് ബട്ടൺ മൗണ്ട് ആയിട്ടാണ് വരുന്നത്. അതിന്റെ തൊട്ട് മേലെ തന്നെ നമ്മുടെ വോളിയം റോക്കേഴ്സും ഉണ്ട്. പിന്നീട് അൺലോക്ക് ബട്ടന്റെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് നമുക്ക് ഇതിന്റെ സിം ട്രേ കാണാം. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഏത് ടൈപ്പ് സംഭവമാണ് വരുന്നത് നോക്കാം. സിം ട്രേ ട്രിപ്പിൾ സ്ലോട്ടാണ് വരുന്നത്. നമുക്ക് 2 സിമ്മും മെമ്മറി കാർഡും ഒരേ സമയം ഉപയോഗിക്കാൻ സാധിക്കും. പിന്നീട് ഫ്രണ്ട് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഡിസ്പ്ലേയുടെ ഒത്ത നടുക്കായിട്ട് നമ്മുടെ ക്യാമറ കൊടുത്തിട്ടുണ്ട്. ക്യാമറയുടെ തൊട്ട് മുഖത്തിലായിട്ട് സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴ്ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സ്പീക്കേഴ്സ് വരുന്നുണ്ട്, C ടൈപ്പ് പോർട്ട് വരുന്നുണ്ട്, ഹെഡ്ഫോൺ ജാക്ക് വരുന്നുണ്ട്, പിന്നീട് ഒരു മൈക്കും വരുന്നുണ്ട്. മുകൾ ഭാഗത്തായിട്ട് ഇതിന്റെ IR ബ്ലാസ്റ്ററും അതുപോലെ തന്നെ നോയിസ് ക്യാൻസലേഷൻ മൈക്കും വരുന്നുണ്ട്. ഓവറോൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ലുക്കൊക്കെ ഉള്ള നല്ലൊരു ഹാൻഡി ആയിട്ടുള്ള സ്മാർട്ട് ഫോൺ ആണ്. നമ്മൾ ക്യാമറയുടെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സ്ലോ മോഷൻ എടുക്കാനുള്ള ഒരു ഫീച്ചർ ഉണ്ട്, അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോ എടുക്കാനുള്ളതുണ്ട്. പിന്നീട് വീഡിയോ, ഫോട്ടോ, പിന്നീട് 48 മെഗാപിക്സലിന്റെ ക്യാമറയിൽ സെപ്പറേറ്റ് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ Poco X2 ഒക്കെ 64 മെഗാപിക്സൽ എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ 48 മെഗാപിക്സൽ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നീട് പോർട്രേറ്റ് അവൈലബിൾ ആണ്, നൈറ്റ് മോഡ് ഉണ്ട്, പാനോരം ഉണ്ട്. പിന്നീട് അവസാനമായിട്ട് പ്രോ ക്യാമറ എന്ന് പറഞ്ഞ മോഡ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ISO ഷട്ടർ സ്പീഡ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഞാൻ ഇതിൽ എടുത്ത കുറച്ച് ഫോട്ടോസ് ഒക്കെ കാണിച്ചു തരാം.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ 16 മെഗാപിക്സൽ ഫ്രണ്ട് ക്യാമറയിൽ എടുത്തിട്ടുള്ള ഒരു വ്ളോഗിംഗ് ഷോട്ടാണ്. അപ്പോൾ എത്രമാത്രം സ്റ്റെബിലൈസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ നമ്മൾ 1080p 30 FPS ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ 720p 30 FPS കൂടി അവൈലബിൾ ആണ്. നമ്മൾ ഇതിന് ഇൻബിൽഡ് മൈക്ക് വെച്ചിട്ടാണ് ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ സൗണ്ട് ക്വാളിറ്റി എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടായിരുന്നു കരുതുന്നു. ഇത് നമ്മുടെ റെഡ്മി നോട്ട് 9 പ്രോന്റെ റീബ്രാൻഡ് വേർഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടിരുന്നു. ഡിസൈൻ വൈസ് ഒക്കെ റെഡ്മി നോട്ട് 9 പ്രോയുടെ അതേപോലെ തന്നെയാണ് പോക്കോ M2 പ്രോയും. പിന്നെ ആകെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ റെഡ്മി നോട്ട് 9 പ്രോയിൽ 18 വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് ഉള്ളൂ. ഇതിൽ 33 വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെൽ ഐക്കൺ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് പുതിയൊരു കണ്ടന്റുമായി വീണ്ടും കാണാം.